സുധീരൻ ടെലിഫോണിലൂടെയും ഈ ചർച്ചയിൽ ചേരും. ആദ്യം ശ്രീ എ റഹീം, ഇവിടെ കേരള സർക്കാർ ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രക്രിയകളിലെല്ലാം പങ്കാളികളായിരുന്നു, ഈ ബിഡ് അടക്കമുള്ള സംഗതികളെല്ലാം പങ്കാളിയായി, അക്കാര്യത്തിലൊരു പരാജയം ഉണ്ടായപ്പോൾ വന്ന് എതിർക്കുകയാണ് എന്നാണ് നേരത്തെ കോൺഗ്രസിൻ്റെ നേതാക്കളും അക്കാര്യം പറഞ്ഞു, ശ്രീ വി മുരളീധരനും സൂചിപ്പിച്ചു. അതായത് എല്ലാ പങ്കാളികളിലും എല്ലാ പ്രക്രിയകളിലും പങ്കാളിത്തം ഉണ്ടായതിനു ശേഷം പിന്നീട് ഇപ്പോൾ വന്ന് ഈ കൈമാറ്റത്തെ എതിർക്കുന്നത് കൊണ്ട് കാര്യമുണ്ടോ? എന്താണ് സർക്കാരിൻ്റെ ഇക്കാര്യത്തിലെ നിലപാട്, സി പി എമ്മിൻ്റെ നിലപാട്? കൈമാറ്റം നടത്തിയിട്ട് പകൽക്കുള്ള നടത്തി അദാനിക്ക് കൊടുത്തിട്ട് ശ്രീ വി മുരളീധരൻ എത്ര തെറ്റായിട്ടാണ് വർത്തമാനം പറയുന്നത്? യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളെയാകെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയല്ലേ അദ്ദേഹം ചെയ്തത്? സതീശേ, ഇത് ഈ പ്രോജക്റ്റ് ഇവർ കരാറിലേക്ക് പോകണമെന്ന് ആരംഭിച്ചപ്പോൾ തന്നെ കരാറിലെ മാനദണ്ഡങ്ങളെല്ലാം ഇവർ പൂർണ്ണമായും ലേലത്തിൻ്റെ മുഴുവൻ മാനദണ്ഡങ്ങളും അദാനി ഗ്രൂപ്പിന് അനുകൂലമായിട്ടാണ് അവർ എഴുതി പിടിപ്പിച്ചത്. അദാനി ഗ്രൂപ്പിന് ഇത് ലഭിക്കുന്ന വിധമാണ്. ഇപ്പോൾ മുംബൈ, ഡൽഹി എയർപോർട്ടുകളെല്ലാം സ്വകാര്യവൽക്കരിക്കുന്ന സന്ദർഭങ്ങളിൽ അന്നുണ്ടായിരുന്നത് ഇതിൻ്റെ നടത്തിപ്പ് പരിചയം ഒരു പ്രധാന ഘടകമായിരുന്നു. അങ്ങനെയുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. പക്ഷെ അത് മാറ്റി, ആർക്കു വേണ്ടി മാറ്റി? ഒരു മുൻകാല പ്രാവീണ്യവുമില്ലാത്ത അദാനിക്ക് വേണ്ടി മാറ്റി. അതിനുശേഷം ഇത് മുമ്പോട്ട് വന്നു, സ്വകാര്യവൽക്കരിക്കുമെന്ന നയത്തിലേക്ക് വന്നപ്പോൾ കേരള ഗവൺമെൻറ് സന്നദ്ധത അറിയിച്ചു. കേരള ഗവൺമെൻറ് പങ്കാളിത്തമുള്ള ഒരു കമ്പനി ഇത് ഏറ്റെടുത്തുകൊള്ളാം, നിങ്ങൾക്ക് നടത്താൻ വയ്യെങ്കിൽ നിങ്ങൾ തായോ, ഞങ്ങളിത് നടത്തിക്കൊള്ളാം. ഞങ്ങൾ നടത്തി പരിചയമുണ്ട്, സിയാലുണ്ട്, കിയാലുണ്ട്, അതിൻ്റെ മാതൃകകൾ നമ്മുടെ മുമ്പിലുണ്ട്, എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ മാറട്ടെ. അപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞത് എന്താണ്? നിങ്ങൾ പോയി ബിഡിൽ പങ്കെടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പോയി ബിഡിൽ പങ്കെടുത്തു. അവിടെ കൂടുതൽ യാത്രക്കാർക്ക് പ്രയാസമാകാത്ത വിധം 135 രൂപ ആയത് കോട്ട് ചെയ്തു. അവരാണെങ്കിൽ 165 കോട്ട് ചെയ്തു, 160-ലേറെ കോട്ട് ചെയ്തു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ പറഞ്ഞു, കേരള ഗവൺമെൻറ് പറഞ്ഞു, ഇത് യാത്രക്കാർക്ക് ഇപ്പോൾ 160 കോട്ട് ചെയ്ത് അവരെടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ 160-ൻ്റെയും 135-ൻ്റെയും പ്രശ്നം മാത്രമല്ലോ, ഞങ്ങൾ അവസാനം കിട്ടുന്നതിന് വേണ്ടി ആ 160 അതിൽ കൂടുതലോ തരാമെന്ന് കേരള ഗവൺമെൻറ് അറിയിക്കുകയാണ്. ഇനി അതുമല്ല, ഇതാരുടെ ഭൂമിയാണ്? ആ ഭൂമി വിവിധ സന്ദർഭങ്ങളിൽ കൈമാറ്റം ചെയ്യപ്പെട്ട ഭൂമിയാണ്. രാജകുടുംബം സൗജന്യമായി നൽകിയത് മുതൽ വിവിധ ഘട്ടങ്ങളിൽ കേരള ഗവൺമെൻറ് ഖജനാവിലെ പണം ഉപയോഗിച്ച് ഏറ്റെടുത്തത് വരെ നോക്കൂ സനീഷേ, അതിലെ ഏറ്റവും ഒടുവിലെ ഒരു കൈമാറ്റ സമയത്ത് വളരെ കൃത്യമായി, പ്രത്യേകിച്ചും 2005 23.57 ഏക്കർ ഭൂമി സൗജന്യമായി നൽകാൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ ഏതെങ്കിലും ഒരു കാരണവശാൽ വിമാനത്താവള അതോറിറ്റി ഒരു കമ്പനിയായി മാറുകയോ അതിനുവേണ്ടി ഒരു പ്രത്യേക കമ്പനി തയ്യാറാക്കുകയോ ചെയ്താൽ ഈ സൗജന്യമായി നൽകുന്ന ലാൻഡിന് ആനുപാതികമായി ഷെയർ സർക്കാരിന് നൽകും. ഇതായിരുന്നു ഉടമ്പടി. വിവിധ സന്ദർഭങ്ങളിൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ സ്വകാര്യവൽക്കരണ പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കേരള ഗവൺമെൻറ്റിന് കൃത്യമായി കത്തയക്കുമായി ഉണ്ടായിരുന്നു. ആ കത്തിടപാടുകളിൽ വളരെ അസന്ദിഗ്ധമായി പറഞ്ഞിരുന്നൊരു കാര്യം, സർക്കാർ നൽകുന്ന ഈ ഭൂമി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ പരിഗണന, പ്രതിനിധിയുടെ പരിഗണനകളിൽ ഉണ്ടാകുമെന്നാണ്. ഇനി നടപടികളിലേക്ക് കടന്നപ്പോഴോ, നമ്മളിതിൻ്റെ സന്നദ്ധത അറിയിച്ചു, KSIDC ബിഡിൽ പങ്കെടുക്കുന്നു, മുമ്പോട്ട് പോകുന്നു എന്നത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിനെ മുഖ്യമന്ത്രി സമീപിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ കൊടുത്ത ഉറപ്പ് നിങ്ങളെക്കൂടി പരിഗണിച്ചതിന് ശേഷം മാത്രമേ, നിങ്ങളെക്കൂടി കേട്ട് മാത്രമേ കാര്യങ്ങളിലേക്ക് കടക്കുകയുള്ളൂ. അതേസമയം തന്നെ സുപ്രീംകോടതിയിലേക്ക് പോയി, ഹൈക്കോടതിയിലേക്ക് പോയി. സുപ്രീംകോടതി ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയോട് ഈ കേസ് പരിഗണിച്ച് തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി വിധി പറഞ്ഞു. സുപ്രീംകോടതി ഹൈക്കോടതിയുടെ ബെഞ്ചിലേക്ക് വിട്ട കേസ് കേന്ദ്ര സർക്കാർ അദാനിയുടെ ബെഞ്ചിൽ അവസാനിപ്പിച്ചു. ഹൈക്കോടതി ഇപ്പോഴും ആ കേസിൽ വിധി പറഞ്ഞിട്ടില്ല, സബ് ജുഡീഷ്യലാണ് മാറ്റർ. അങ്ങനെ ജുഡീഷ്യറിയുടെ പരിധിയിൽ നിൽക്കുന്ന ഒരു കേസ് അദാനിയുടെ വിധിക്ക് മുമ്പിൽ BJP നേതൃത്വം കീഴടങ്ങി. ഇതിൻ്റെ മറവിൽ നടത്തുന്നത് എത്ര കോടിയുടെ കുംഭകോണമാണ്! സംസ്ഥാനത്തിനുണ്ടായത് നികത്താനാകാത്ത നഷ്ടമല്ലേ? ഇത് പൂർണ്ണമായും ഒരു സ്വകാര്യ സ്ഥാപനമായി മാറുന്നു. ഇനി അവിടെ സ്ഥിരം നിയമനങ്ങളില്ല, അവിടെ ലഭിക്കുന്ന സംവരണങ്ങളില്ല. ഇത് പതിറ്റാണ്ടുകളായി ഈ ഭൂമി, അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ നാടിൻ്റെ, എൻ്റെയും നിങ്ങളുടെയും പണമാണ്. അവിടെ ഭൂമി വിട്ടുകൊടുത്ത സാധാരണക്കാരായ മനുഷ്യർ, അവരുടെ ഭൂമിയായിരുന്നു അത്. ശരി, ആ ഭൂമി വിട്ടുകൊടുത്തത് അദാനിക്ക് പാട്ടത്തിന് കൊടുക്കാനല്ല, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള വിമാനത്താവളം. ഇനി അവർക്ക് നടത്താൻ വയ്യെങ്കിൽ കേരള ഗവൺമെന്റ് നടത്താൻ പറ്റും, സന്നദ്ധത അറിയിക്കുമ്പോൾ ഈ ഗവൺമെന്റിനെ ഏൽപ്പിക്കുകയല്ലേ വേണ്ടത്? അപ്പോൾ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് ഈ മെച്ചപ്പെടുത്തണം എന്നതല്ല പ്രശ്നം,
മറിച്ച് അദാനിക്ക് വിൽക്കണമെന്ന പൂർവ്വനിശ്ചിതമായ നിലപാട് അവർക്കുണ്ടായിരുന്നു എന്നതാണ് മാനദണ്ഡങ്ങളും.